അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ത്യാഗസ്മരണകളുടെ ദിനങ്ങൾ ഓർമ്മപ്പെടുത്തുന്ന നാളുകളാണ് നമ്മളിൽ നിന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. റബ്ബിൻ്റെ പ്രീതിക്കായി ഇബ്രാഹിം നബിയുടെയും പ്രിയപത്നി ഹാജറ ബീവിയുടെയും പൊന്നോമനപുത്രൻ ഇസ്മായിൽ നബിയെ ബലി അർപ്പിക്കാൻ അർപ്പിതമായ ദിനനാളുകൾ. അതാണ് ബലിപ്പെരുന്നാളിൻ്റെ ചരിതങ്ങൾ. എല്ലാവർക്കും ഈ സുദിനത്തിൽ ബലിപ്പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. ഇപ്പോൾ ഞങ്ങൾ ധ്വനി മീഡിയയിൽ നിങ്ങൾക്ക് ചെറിയ ഒരു ലൈവ് ഓർക്കസ്ട്ര പരിപാടിയാണ് നടത്തപ്പെടുന്നത്. എല്ലാവരും യൂട്യൂബ് ലിങ്ക് അയച്ചിട്ടുണ്ട്. സ്നേഹത്തോടെ പറയുകയാണ്, എല്ലാവരും അത് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നമ്മളുടെ കൂടെ പ്രിയപ്പെട്ട മഞ്ചേശ്വരത്തിൻ്റെ, കാസർഗോഡ് ജില്ലയിലെ അറിയപ്പെട്ട ഗായകന്മാരാണ് നമ്മുടെ റസാഖ് ഒപ്പള, സുഖല, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഈച്ചു, എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന ഈച്ചു. ഇദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേര് യൂസുഫ് കൊടിയമ്മ എന്നാണ്. യൂസുഫ്, എങ്ങനെയുണ്ട്? സുഖല്ല? പിന്നെ ഈ മിഡിലിരിക്കുന്നത് നമ്മുടെ എല്ലാവരും സീനേച്ചി എന്ന് വിളിക്കും, സീന കണ്ണൂർ. സീനേച്ചി സുഖല്ല? ഓക്കെ. അപ്പോൾ ഇവരെല്ലാം റെഡിയാണ്. നമുക്ക് 6 മണിക്കാണ് നമ്മുടെ പ്രോഗ്രാം തുടങ്ങുന്നത് എന്ന് പറഞ്ഞു. കുറച്ച് ലേറ്റായി. എല്ലാവരുടെയും ക്ഷമ ചോദിച്ചുകൊണ്ട് ഞങ്ങൾ ആദ്യം ഈ പാട്ട് കേൾക്കാതെ ഒരു ബലിപ്പെരുന്നാളും കടന്നു പോയിട്ടില്ല. അതാണ് ഉടനെ കഴുത്തൻ്റെ അറുക്കു ബാബ എന്നുള്ള ഗാനം. ഈ ഗാനം പാടുന്നത് നമുക്ക് വേണ്ടിയിട്ട് ഈച്ചു യൂസുഫ് കൊടിയമ്മ, അതുപോലെ സീന കണ്ണൂർ. നമുക്ക് തുടങ്ങാം അല്ല? ഓക്കെ. ഇതാ നിന്നെ പോൽ ഏറ്റവും സുഖമെൻ്റെ മനസ്സിനിപ്പോൾ. ആറ്റ കനിമോനെ ഇതാ നിന്നെ പോൽ ഏറ്റവും സുഖമെൻ്റെ മനസ്സിനിപ്പോൾ. ബലിയായിട്ടവർ ദേഹം കൊടുക്കുന്നേരം വലിയോൻ തുറക്കുന്നു സുവർഗമേഴും. ബലിയായിട്ടവർ ദേഹം കൊടുക്കുന്നേരം
വലിയോൻ തുറക്കുന്നു സുവർഗമേഴും. ബാപ്പാവിടെ ഞാൻ നദി കാണുന്നു, മൂപ്പും മുഴുപ്പുള്ള കനി കാണുന്നു. ബാപ്പാവിടെ ഞാൻ നദി കാണുന്നു, മൂപ്പും മുഴുപ്പുള്ള കനി കാണുന്നു. മോനെ ഇസ്മായിൽ ഫിർദൗസല്ലേ, മോഹം നിനക്കുള്ളിൽ തുടിക്കുന്നില്ലേ. മോനെ ഇസ്മായിൽ ഫിർദൗസല്ലേ, മോഹം നിനക്കുള്ളിൽ തുടിക്കുന്നില്ലേ. തക്ബീർ മുഴക്കിക്കൊണ്ടറുക്കു പാപ്പാ, തൗഫീഖുടയോനോടടുക്കു പാപ്പാ. തക്ബീർ മുഴക്കിക്കൊണ്ടറുക്കു പാപ്പാ, തൗഫീഖുടയോനോടടുക്കു പാപ്പാ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. എന്താണൊരു കാറ്റും ഇടിയും കേൾപ്പൂ, ആ എന്താണൊരു കാറ്റും ഇടിയും കേൾപ്പൂ, എന്താണൊരു ശബ്ദം മുഴങ്ങി കേൾപ്പൂ. എന്താണൊരു കാറ്റും ഇടിയും കേൾപ്പൂ, എന്താണൊരു ശബ്ദം മുഴങ്ങി കേൾപ്പൂ. ഒലിയിൽ വിറക്കാത്തോരിബ്രാഹീമേ, മദീനി വിജയിച്ചൻ പ്രിയ റസൂലേ. വിധിയിൽ വിറക്കാത്തോരിബ്രാഹീമേ, മദീനി വിജയിച്ചൻ പ്രിയ റസൂലേ. എങ്ങനെയുണ്ടായിരുന്നു? ബലിപ്പെരുന്നാൾ എല്ലാ വർഷവും നമുക്ക് വരുന്ന സമയത്ത് എല്ലാ പ്രിയപ്പെട്ട മാപ്പിളപ്പാട്ട് ആസ്വാദകർ തീർച്ചയായിട്ടും ഈ പാട്ട് കേട്ടിരിക്കും. തീർച്ചയായിട്ടും അല്ലേ? സൂപ്പർ. ഈച്ചു സീനേച്ചി നന്നായി പാടിയിട്ടുണ്ട്. താങ്ക് യു. എന്തായാലും നമ്മുടെ സീനേച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാൻ പറയുന്നില്ല, സീനേച്ചിനെ പറയട്ടെ. സീനേച്ചി എത്ര വർഷമായി നമ്മുടെ ഈ മഞ്ചേശ്വരം കാസർഗോഡ് നിങ്ങൾ വന്നിട്ട്? ഒരു ഏകദേശം കാസർഗോഡ് വന്നിട്ട് മഞ്ചേശ്വരം എല്ലായിട്ട് 22 വർഷം. ആദ്യമായിട്ട് ഈ മഞ്ചേശ്വരത്ത് ആരായിരുന്നു നിങ്ങളെ പരിപാടിക്ക് വിളിച്ചത്? ആദ്യമായിട്ട് മഞ്ചേശ്വര ഭാഗത്ത് ആരാണ് നിങ്ങളെ പരിപാടിക്ക് വിളിച്ചത്? മഞ്ചേശ്വരത്ത് ഞാൻ ആദ്യമായിട്ട് വന്നത് നമ്മുടെ ജബ്ബാർക്ക, നമ്മുടെ മരിച്ചുപോയ ജബ്ബാർ ഷാ, അറഫ മ്യൂസിക്കൽ എന്ന് പറഞ്ഞൊരു ടീമുണ്ടായിരുന്നു. അവരുടെ കൂടെ ഞാൻ ഒരു 6 വർഷം ഉണ്ടായിരുന്നു. ഇവിടെ തന്നെ താമസിച്ചു, കുറച്ച് വർഷം ഉണ്ടായിരുന്നു. പിന്നെ
അദ്ദേഹത്തിൻ്റെ മരണത്തോടുകൂടി ഞാൻ കാസർഗോഡേക്ക് പോയി. ഇപ്പം 15 വർഷമായി റസാഖിൻ്റെ കൂടെ നമ്മുടെ റജ്ജുന്റെ ഉപ്പള ഒന്നിച്ചിട്ട് 15 വർഷം നമ്മൾ ഫ്രണ്ട്ഷിപ്പിലും 2 വർഷം 13 വർഷം സ്റ്റുഡിയോയിൽ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലായിട്ട് 15 വർഷം ആയി. റജ്ജുന്റെ സ്റ്റുഡിയോ അല്ലേ? റജ്ജുന്റെ നല്ല സൂപ്പർ. ഓക്കെ, ഒരു കോൾ ഉണ്ട്, നമുക്ക് സംസാരിക്കാം. ആരാന്ന് നോക്കാം നമുക്ക്. ഹലോ ഹലോ ഹലോ, ആരാണ്? ആ, ഇത് ഞാനാണ് അനീസ് ഉപ്പള. അനീസ് ഉഫള, നമ്മുടെ ഗായകൻ അനീസ് ഉഫള അല്ലേ? അതെ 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 അതെ. എന്താണ് അനീസ്, റായത്തല്ലേ? ആ, സുഖം. നിങ്ങളുടെ പ്രോഗ്രാം കണ്ടോണ്ടിരിക്കുകയാണ്. ഇൻഷാല്ലാ ആദ്യം തന്നെ നല്ലൊരു പാട്ടോട് കൂടിയാണ് നിങ്ങളുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ആയത്. നല്ല രസമായി തന്നെ പാടി. ഓക്കെ, എങ്ങനെയുണ്ട് പാട്ടല്ല? സൂപ്പർ അല്ലേ? പാട്ട് അടിപൊളി അടിപൊളി അടിപൊളിയായിട്ട് പാടി. നമ്മളെ പ്രിയപ്പെട്ട ഗായകന്മാരാണ് റസാഖ് ഉപ്പള, അതുപോലെ ഈച്ചു കൊടിയമ്മ, അതുപോലെ സീന കണ്ണൂർ, ഒപ്പം തന്നെ മാറ്റുകൂട്ടാൻ സിദ്ദീഖ് മഞ്ചേശ്വരം. താങ്ക് യു ബൈ, താങ്ക് യു. എല്ലാവരും കൂടെ ഉണ്ടല്ലോ. മാഷാ അല്ലാ. എങ്ങനെയുണ്ട് പെരുന്നാളെല്ലാം? സൂപ്പർ അല്ലേ? പെരുന്നാളൊക്കെ അടിച്ചു പൊളിച്ചു. ഈ ഒരു ചാനലിൽ ഇപ്പൊ ഇന്നത്തെ ഒരു പ്രോഗ്രാമും കൂടി ആകുമ്പോ അതിന് കുറച്ചും കൂടി മാറ്റി കൂടി എന്നാണ് തോന്നുന്നത്. കൂടി അല്ല, പൊൽസ് കൂടി. ഇനിയും നല്ല നല്ല പാട്ടുകൾ ഇവിടെ പാടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കണ്ടോണ്ടിരിക്കുക കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും, എല്ലാ ഫാമിലീസിനെ എല്ലാവർക്കും ഷെയർ ചെയ്യാം, നമ്മളെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്യാം. നമ്മുടെ ഈ ധ്വനി മീഡിയ, നമ്മുടെ മഞ്ചേശ്വരത്താണ് ഈ ധ്വനി മീഡിയ. എല്ലാവരും കാസർഗോഡ് ജില്ലയിൽ മൊത്തം എല്ലാവരും അറിയാം. ഓക്കെ, എന്തായാലും വിളിച്ചതിന് സന്തോഷം. നമ്മളുടെ പ്രഗത്ഭരായ ഈ റസാഖ് ഉപ്പള, അതുപോലെ അവരോടൊക്കെ ഒരു ഹായ് പറയാൻ പറയൂ എല്ലാവരും. ഹായ് ഹായ് ഹായ്. ഓക്കെ, വിളിച്ചതിന് താങ്ക് യു അനീസ് ഭായ്. താങ്ക് യു വെരി മച്ച്. അപ്പൊ അനീസ് ഭായിനെ കുറിച്ച് പറയുകയാണ്, ഏറ്റവും നല്ലൊരു സിംഗറാണ് കേട്ടോ അനീസ് ഭായ്. നിങ്ങൾക്കെല്ലാം അറിയുന്നുണ്ടാവും അനീസ് ഭായിനെ അല്ലേ? നല്ല സിംഗറാണ്, ഹിന്ദിയൊക്കെ സൂപ്പറായിട്ട് പാടുന്നു. ഓക്കെ, എന്തായാലും സീനിച്ച് ഞാൻ ഇപ്പോൾ അടുത്ത് ഒരു സംഭവം സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടു. എന്തോ നിങ്ങൾ ഈ കൈമുട്ടിപ്പാട്ടിൽ എന്തോ വേൾഡ് റെക്കോർഡ് നേടി. അതിൻ്റെ ഒരു സംഭവം നമ്മളെ പ്രേക്ഷകർക്ക് അറിയട്ടെ, അത് എന്ത് സംഭവമാണെന്നിട്ട് പറഞ്ഞിട്ട്. ഞാൻ മാപ്പിളപ്പാട്ടിലേക്ക് വന്നിട്ട് 33 വർഷമായി. കണ്ണൂരാണ് സ്വദേശം. കണ്ണൂരിൽ നിന്ന് പയ്യന്നൂർ അസീസ് തായനൂര് മുതൽ ഇങ്ങോട്ടേക്ക്, പിന്നെ കാസർഗോഡ് CH ബഷീർ അവരാണ് കാസർഗോഡേക്ക് എത്തിച്ചത്. അവിടെ നിന്ന് ഞങ്ങളിപ്പം ഇത്രയും വർഷം കരോക്കെ ഗാനമേള, ഓർക്കസ്ട്ര അങ്ങനെയെല്ലാമായിട്ട് പോയിരുന്നു. ഇടക്കാലത്ത് ഞങ്ങൾ കുറേ വർഷമാകുമ്പം പഴയതിൽ നിന്ന് മാറി പുതിയ തലമുറ വരുമ്പോൾ പഴയ തലമുറക്കാർ കുറച്ച് പുറകോട്ട് പോകും. അത് സ്വാഭാവികമാണല്ല, സാധാരണയാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഈ ഒരു പാട്ടിലൂടെ ജീവിക്കുന്ന നമ്മൾക്കതൊരു പ്രശ്നം തന്നെയല്ലേ. അപ്പം അങ്ങനെ കരോക്കെ ഓർക്കസ്ട്ര ഒക്കെ കുറഞ്ഞു വന്നപ്പം അത് ആയിടക്ക് ആൺകുട്ടികൾ ഒരു കൈകൊട്ടിപ്പാട്ട് ടീം തുടങ്ങിയിരുന്നു, ആണുങ്ങൾ. അപ്പം കേരളത്തിൽ പെൺകുട്ടികളില്ല, പെണ്ണുങ്ങളെ ഒരു കൈകൊട്ടിപ്പാട്ടില്ല. ആ, അപ്പം അതിൽ നിന്ന് നമുക്ക് ജീവിക്കണമല്ലോ പാട്ട് പാടിയിട്ട്. അപ്പം അങ്ങനെ ഒരു ടീം ഞാൻ കുറേ മുമ്പുള്ള എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകർ പാട്ടുകാർ. കൈമുട്ട് പാട്ടിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ഫീമെയിൽ കൈമുട്ട് ടീം, അത് സീന കണ്ണൂറാണ് ഉണ്ടാക്കിയത്. ആദ്യമായിട്ടെന്ന് പറഞ്ഞുകൂടാ, പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്നു. പണ്ട് കാലങ്ങളിൽ വടക്കേ മലബാറിലും തെക്കേ മലബാറിലൊക്കെ ഉണ്ടായിരുന്നു കൈകൊട്ടിപ്പാട്ട്, ലേഡീസ് ഉണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പം മൺമറഞ്ഞു പോയി. അപ്പോൾ പിന്നെ അതിന് ശേഷം ഉണ്ടായിരുന്നില്ല. ഇപ്പം കുറേ കാലത്തിന് ശേഷം ഞാൻ വീണ്ടും അത് ക്രിയേറ്റ് ചെയ്തു. അതെങ്ങനെയാണ് ഈ വേൾഡ് റെക്കോർഡ് നേടിയത്? വേൾഡ് റെക്കോർഡ് ഞങ്ങളൊരു പ്രോഗ്രാം ആയിടക്കാണല്ലോ കോമഡി ഉത്സവം ഫ്ലവേഴ്സ് ചാനലിൽ. അപ്പോൾ അവരെടുക്കുന്നത്, അവർ അതിലേക്ക് സെലക്ട് ചെയ്യുന്നത് ലോകം അറിയപ്പെടാത്ത കുറേ കലാകാരന്മാർ, പിന്നെ അറിയപ്പെടാത്ത കലാരൂപങ്ങളതാണ്. അപ്പോൾ അതിൽ നിന്ന് അങ്ങനെയാകുമ്പം സ്റ്റുഡിയോ ഇവരൊക്കെ പറഞ്ഞു എനിക്കൊന്ന് കോമഡി ഉത്സവത്തിൽ ട്രൈ ചെയ്തൂടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വെറുതെ എൻ്റെ ഒരു വീഡിയോ അതിൻ്റെ കോർഡിനേറ്റർക്ക് അയച്ചു കൊടുത്തു. ഞങ്ങൾ നീലശ്ശേരത്ത് സുധി നാടോടി എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു അവർക്ക്. അപ്പോൾ അവരത് കണ്ടു. 3 ദിവസത്തിനുള്ളിൽ എന്നോട് പട്ടാമ്പി. നമുക്കൊരു കോൾ ഉണ്ട്, ജസ്റ്റ് ഒരു കോൾ നോക്കാം. ഹലോ ഹലോ, ലൈവ് ಪ್ರೋಗ್ರಾಮ್ ನಂಬರ್ ಎಷ್ಟು? ഹലോ ഹലോ, ആരാണ് സംസാരിക്കുന്നത്? ലൈവ് പ്രോഗ്രാമിന്റെ നമ്പർ അല്ലേ? അതെ അതെ, ആരിത്? ഖലീൽ ബഹ്റൈൻ. ഖലീൽ ബഹ്റൈൻ.
ഓക്കെ, ഖലീൽ ഭായ് പറയ്, എന്ത് വിശേഷങ്ങൾ? റാഹത്തല്ലേ? എന്ത് പെരുന്നാളെല്ലാം എങ്ങനെ? സൂപ്പർ അല്ലേ? സൂപ്പർ സൂപ്പർ. അവിടെ ഇപ്പൊ ബഹ്റൈനിലാ നാട്ടിലാ ഉള്ളത്? എങ്ങനെയുണ്ട് നമ്മളെ ലൈവ് പ്രോഗ്രാം കാണുന്നുണ്ടോ? കാണുന്നുണ്ട്. ഓക്കെ, എന്തെങ്കിലും പറയാനുണ്ടോ നമ്മുടെ ലൈവ് പ്രോഗ്രാമിനെ കുറിച്ചിട്ട്? പരിപാടിയെ കുറിച്ച് പറയാനാണെങ്കിൽ നമ്മളെ 2 അനുഗ്രഹീത കലാകാരന്മാർ, നമ്മളെ അയൽവാസി യൂസഫ്, അതുപോലെ തന്നെ റജ്ജു ഭായ്. ഓക്കെ. പിന്നെ നമ്മളെ സീനേച്ചി. ഓക്കെ, എന്തായാലും നിങ്ങൾ പരിപാടി കണ്ടുകൊണ്ടിരിക്കുക. നമ്മ ഇപ്പോ സമയം പാട്ട് കൂടുതലാണ്, നമുക്ക് പാട്ട് കൂടുതലായിട്ട് പാടണം. അതിനാണ് നിങ്ങളെല്ലാം കാത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ചർച്ച നടക്കുന്നുണ്ട്, പാട്ട് വരുന്നില്ല. ഓക്കെ, ഇപ്പൊ വരും. ഓക്കെ, ഇൻഷാ അല്ലാഹ് പാട്ടിന് പോകുന്നമ്മ. ഓക്കെ, താങ്ക് യു ഖലീൽ ഭായ്. അപ്പോൾ അമ്മ ആ റെക്കോർഡ് എങ്ങനെ ആയതെന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇതാക്കി നമ്മ രണ്ടാമത്തെ പാട്ടിലേക്ക് പോവാം. അതെ, അങ്ങനെ പിന്നെ കോമഡി ഉത്സവത്തിലേക്ക് സെലക്ട് ചെയ്തു. ഓക്കെ. അവിടുന്ന് അവർ 2-3 പ്രോഗ്രാം നമ്മൾ സൂപ്പർ സ്റ്റാറിലേക്ക് അങ്ങനെ 2-3 പ്രോഗ്രാം ചെയ്തിരുന്നു. അവിടുന്ന് കിട്ടിയതാണ് ഗിന്നസ് റെക്കോർഡിലേക്ക്. ഓക്കെ. ഗിന്നസ് റെക്കോർഡ് എന്ന് പറഞ്ഞാൽ കോമഡി ഉത്സവത്തിൻ്റെ ഒരു ഗിന്നസ് പ്രോഗ്രാം നടക്കുമ്പോൾ ഞങ്ങൾ ടീമും കൂടെ സെലക്റ്റായി. അതിലേക്ക് വേൾഡ് റെക്കോർഡിങ് കിട്ടി. താങ്ക് യു. അപ്പോൾ പ്രഗത്ഭരും പ്രശസ്തരുമായ കലാകാരന്മാരാണ് നമ്മളെ കൂടെ ഉള്ളത്. അപ്പോൾ അടുത്തതായി റജ്ജു ഒരു പാട്ട്. റജ്ജു ഏത് പാടുന്ന? നല്ലൊരു പാട്ട്. ഈച്ചും റജ്ജു. ഓക്കെ, നമുക്ക് നല്ലൊരു പാട്ട് കേൾക്കാം. നമ്മുടെ പ്രിയപ്പെട്ട റസാഖ് ഉപ്പള, യൂസുഫ് കൊടിയമ്മ. കദളിപ്പൂവിൻ മധു കാണുമ്പോൾ കഥനം നീങ്ങി കുളിർ ചൂടുമ്പോൾ കഥമാറുന്നു കരൾ ഞെട്ടുന്നു ഖലീലുല്ലാഹി ഇബ്രാഹീമിൽ. കദളിപ്പൂവിൻ മധു കാണുമ്പോൾ കഥനം നീങ്ങി കുളിർ ചൂടുമ്പോൾ കഥമാറുന്നു കരൾ ഞെട്ടുന്നു ഖലീലുല്ലാഹി ഇബ്രാഹീമിൽ. കൊതിച്ചു തന്റെ ഹയാത്തിലേറെ കഴിഞ്ഞ നാളും കടന്ന കാലം കതിമായോന്റെ കുതിരത്താലെ കഴിയുന്നോരു ശിശു പൊന്നൂലേ. കൊതിച്ചു തന്റെ ഹയാത്തിലേറെ കഴിഞ്ഞ നാളും കടന്ന കാലം കതിമായോന്റെ കുതിരത്താലെ കഴിയുന്നോരു ശിശു പൊന്നൂലേ. കതൃകത്തുമ്പി മണിഹാജറ കരളി പൂവായി പിറന്ന നൂറ പിറന്നപ്പോൾ ആ മണിപ്പൈതലെ പിരിശത്തിൽ പേര് വിളിച്ചു കേളേ.
പരിശുദ്ധ പേരിസുമായിലാം പവിഴ ചുണ്ടും മുഖവും ചേലാം പവിഴ ചുണ്ടും മുഖവും ചേലാം നിറമോലും പൂമോൻ വളർന്നു പരിശുദ്ധ പേരിസുമായിലാം പവിഴ ചുണ്ടും മുഖവും ചേലാം നിറമോലും പൂമോൻ വളർന്നു നിറഞ്ഞ 10-ാം വയസ്സിൽ ചേർന്നു നിറങ്ങൾ പൂത്ത് കുലുങ്ങിയിടുന്നു നിമിഷം മാതാപിത കൽവിന്ന് നറുമണം കുളിരും കൊണ്ട് നെറുകയും കൺകവിൾ നാറുന്നു ആറ്റിപ്പോറ്റി വളർത്തും കാലം നബിയോർക്കല്ല ഉണർത്തിയ കാലം നമുക്കായി മോനെ അറുക്കു വേഗം നടുങ്ങി കൽവും കുണുങ്ങി ശോകം ആറ്റിപ്പോറ്റി വളർത്തും കാലം നബിയോർക്കല്ല ഉണർത്തിയ കാലം നമുക്കായി മോനെ അറുക്കു വേഗം നടുങ്ങി കൽവും കുണുങ്ങി ശോഭം നിറഞ്ഞു ഈമാൻ തെളിഞ്ഞു പാരം നിറവേറ്റാനായി തുനിഞ്ഞ നേരം നേരം പ്രിയ സുതനിൽ ചേതി നിറുത്തിച്ചാരേ നബിയും മോദി കൊതിച്ചു തന്റെ ഹയാത്തിയിലേറെ കഴിഞ്ഞ നാളും കടന്ന കാലം അതിമായോന്റെ കുതിരത്താലെ കഴിയുന്നോരു ശിശു പൊന്നൂലേ കൊതിച്ചു തന്റെ ഹയാത്തിയിലേറെ കഴിഞ്ഞ നാളും കടന്ന കാലം അതിമായോന്റെ കുതിരത്താലെ കഴിയുന്നോരു ശിശു പൊന്നൂലേ കതിർകത്തുമ്പി മണിഹാജര കരളി പൂവായി പിറന്ന നൂറാ പിറന്നപ്പോൾ ആ മണി പൈതലേ പിരിശത്തിൽ പേര് വിളിച്ചു കേളേ കദളിപ്പൂവിൻ മധു കാണുമ്പോൾ കഥനം നീങ്ങി കുളിർ ചൂടുമ്പോൾ കഥമാറുന്നു കരൽ ഞെട്ടുന്നു കലിലുമായി ഇബ്രാഹീമിൽ കദളിപ്പൂവിൻ മധു കാണുമ്പോൾ കഥനം നീങ്ങി കുളിർ ചൂടുമ്പോൾ കഥമാറുന്നു കരൽ ഞെട്ടുന്നു കലിലുമായി ഇബ്രാഹീമിൽ ഓക്കെ, സൂപ്പർ. ഈച്ചു റജു നിങ്ങൾ പാടിയ ഉടനെ ഒരു കോളം വന്നു, നോക്കാം ആരുതാന്ന് പറഞ്ഞിട്ട്. ഹലോ ഹലോ, ദസ്തക്കീർ പൊസോട്ട്, നമ്മുടെ സ്റ്റുഡിയോ എഞ്ചിനീയർ ദസ്തു അല്ല? ദസ്തു എന്തുണ്ട് വിശേഷം, സുഖമല്ല? വളരെ ക്ലാരിറ്റി. താങ്ക് യു. നമ്മുടെ ഈ ധ്വനി മീഡിയ എന്നിട്ട് ദസ്തു ലൈവ് വളരെ ക്ലിയർ ആണ്. താങ്ക് യു. അടിപൊളി. പാട്ടും അടിപൊളി. താങ്ക് യു. ദസ്തു എങ്ങനെയുണ്ട്, പെരുന്നാളെല്ലാം എങ്ങനെയുണ്ട്? പെരുന്നാളെല്ലാം അൽഹംദുലില്ലാ അങ്ങനെ പോയി. ടൂറൊന്നും പോയിട്ടില്ലേ? ലൈവ് ടൂറൊന്നും പോയിട്ടില്ല, റെക്കോർഡിംഗ് ഉണ്ടായി. ഓക്കെ, നമ്മുടെ ഈ ലൈവ് കാണുന്നവർ, ഈ യൂട്യൂബ് ഫേസ്ബുക്ക് ഒന്നും ഇല്ലാത്തവർ, നമ്മുടെ ചാനൽ 45 കേരള വിഷൻ ചാനലിൽ ചാനൽ നമ്പർ 45 നമ്മുടെ ഈ പ്രോഗ്രാം കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ധ്വനി മീഡിയയിൽ നമ്മളിത് ലൈവ് സംപ്രേക്ഷണം ചെയ്യുന്നുണ്ട്. ഓക്കെ ദസ്തു, വിളിച്ചതിന് നന്ദി, താങ്ക് യു. ഓക്കെ, എല്ലാവർക്കും ഷെയർ ചെയ്യുക നമ്മുടെ ഈ പ്രോഗ്രാം. പിന്നെ ഈച്ചു, പെരുന്നാളായിട്ട് എന്തായിരുന്നു പരിപാടിയല്ലോ? അടിപൊളി, നല്ല മഴയായിരുന്നു കൂടെ പെരുന്നാൾ. പക്ഷെ ഇന്നലെ മഴയ്ക്ക് ഒരു സംഭവം ഉണ്ട്. അതായത് മഴയത്ത് ഈ തണുപ്പത്ത് ബിരിയാണി വയ്ക്കാൻ നല്ലൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അടിപൊളി അല്ല, എത്ര പ്രാവശ്യം വെച്ച് ഇന്നലെ? 2 പ്രാവശ്യം. 2 പ്രാവശ്യം.
അത് സത്യാണോ കളവാണോ എന്നിട്ട് നമ്മൾ റജ്ജു പറയും. നിങ്ങൾ റജ്ജു അത് പിന്നെ ഈച്ചു നല്ല ഫുഡ് എവിടെ കാണുന്നത്? അത് തിരുവനന്തപുരം പോയിട്ട് വേണമെങ്കിലും കഴിക്കും എന്നാണ്. ഒരു കോൾ ഉണ്ട്, നമുക്ക് ആരാന്നിട്ട് നോക്കാം. ഓക്കെ, ഹലോ. അത് സത്യാണോ കളവാണെന്നൊക്കെ നമ്മൾ റജ്ജു പറയും. ഹലോ ഹലോ, പേര് ആര് വിളിക്കുന്നത്? റഹ്മാൻ ഉദ്യാറാണ് സിദ്ദീഖ. റഹ്മാൻ ഷാ, നമ്മുടെ പത്രപ്രവർത്തകൻ. യെസ് യെസ് യെസ്. റഹ്മാൻ ഷാ, സുഖല്ലേ? സുഖം സുഖം. ഞാനേ പരിപാടി നേരിട്ട് കണ്ടു, അങ്ങനെ വളരെ ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. താങ്ക് യു താങ്ക് യു. നിങ്ങളെ പോലത്തെ ആൾക്കാരല്ല നമ്മുടെ പ്രോഗ്രാം കാണുന്നതിലും ഒക്കെ നമുക്ക് ഭയങ്കര സന്തോഷം. എങ്ങനെ ഉണ്ടായിരുന്നു റഹ്മാൻ ഷാ, പെരുന്നാളെല്ലാം എങ്ങനെ? നല്ല സുഖാണ്. അപ്പോ നല്ല നല്ല പാട്ടുകളും നല്ല നല്ല ഗായകന്മാരും അവിടെ കണ്ടു. അങ്ങനെ ഒരു അഭിനന്ദിക്കാന്ന് പറഞ്ഞിട്ട് ഒരു ഫോൺ ചെയ്തു. താങ്ക് യു വെരി മച്ച്. നിങ്ങള് നമ്മളെ എല്ലാ പഴയ പാട്ടം നമ്മൾ സെലക്ട് ചെയ്തത് കണ്ടോണ്ടിരിക്കുക. നമ്മളെ 45 ചാനലിൽ ഈ പരിപാടി ഇങ്ങനെ ലൈവായിട്ട് നന്നായിട്ടുണ്ട്. എനിക്ക് ധ്വനിന്റെ ഇവിടുന്ന് ലിങ്ക് വന്നിരുന്നു എനിക്ക്. അപ്പൊ എന്തോ ഇങ്ങനെ ഒരു സമയത്ത് ഇങ്ങനെ ഫ്രീ ഇരിക്കുമ്പോഴത്തെ ഇങ്ങനെ കണ്ടു. അങ്ങനെ പിന്നെ അതിനെ കുറച്ച് ഫാമിലിയൊക്കെ നോക്കാൻ വേണ്ടിട്ട് കുറച്ച് പ്രോത്സാഹനം കൊടുത്തു. താങ്ക് യു വെരി മച്ച്. റഹ്മാൻ ഷാ എന്ന് പറഞ്ഞാൽ നമ്മൾ KCN ചാനലിലെ മഞ്ചേശ്വരത്തെ ഏകദേശം ന്യൂസ് എല്ലാം റിപ്പോർട്ട് ചെയ്യുന്ന ആളാണ് റഹ്മാൻ ഷാ. റഹ്മാൻ ഷാ, താങ്ക് യു. എന്തായാലും ഷെയർ ചെയ്യാം. ഈ പരിപാടി കണ്ടതിന് പ്രത്യേക നന്ദി അറിയിക്കുന്നു. താങ്ക് യു വെരി മച്ച്. അപ്പോൾ ഒരു സംഭവം, നിങ്ങൾ എവിടെ പോയിട്ട് യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഏതെങ്കിലും ഹോട്ടലിൻ്റെ പരസ്യം കണ്ടാലോ എവിടെ പോയിട്ട് ബിരിയാണിയും സ്പെഷ്യൽ ഫുഡൊക്കെ കഴിക്കും എന്നിട്ട് പറയുന്നു. ഇതിൻ്റെ ഇടയിൽ മഞ്ചേരിയിൽ പോയിട്ട് കഴിച്ചു എന്നിട്ടുള്ളൊരു ന്യൂസ് ഉണ്ടായിരുന്നു. തിരൂരിൽ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ ട്രെയിൻ കയറിയിട്ട് പോയത്. ഭക്ഷണപ്രിയർ ഇവർ മാത്രമല്ല, എനിക്കറിയാവുന്ന ഇവർ കുറച്ച് ഫ്രണ്ട്സും കൂടെ ഉണ്ട്. ചിലപ്പോൾ ഒരു കോളാ. ഓക്കെ, ഒരു കോൾ ഉണ്ട്, നോക്കാം നമുക്ക്. ഹലോ ഹലോ ഹലോ, ആരാണ്? പേരെന്ത്? എന്റെ പേര് ആര്? അതിരാഞ്ച് വേക്കൂർന്ന് വിളിക്കുന്ന. ഞങ്ങളെ കിടാക്കളെ പാട്ട് കണ്ടിട്ട് കൊസിയായി. അതിരാഞ്ചാ, എന്ത് റാഹത്തല്ലേ നിങ്ങൾക്ക്? റായത്ത് മോനെ, റായത്ത്. ഞങ്ങളെ കിടാക്കളെ പാട്ട് കേട്ടിട്ട് ഞമ്മ എപ്പോഴും കണ്ടുകൊണ്ടുള്ള കിടാക്കോ. ഓക്കെ, മറ്റേ ഞമ്മളെ റജ്ജും ഈച്ചും. ഓക്കെ, അപ്പൊ പിള്ളേരെ പാട്ട് കേട്ടിട്ട് കൊസിയായി. മാഷാ അല്ലാ, നല്ല നല്ല ടിവിയിൽ കാണുന്നതാ അല്ല നമ്മുടെ യൂട്യൂബിൽ? അല്ല മോനെ, എന്റെ പുള്ളിന്റെ മൊബൈലില് കാണുന്ന. പുള്ളിന്റെ മൊബൈൽ അല്ലേ? എന്റെ പുള്ളിന്റെ മൊബൈൽ. എങ്ങനെ പെരുന്നാളിൽ എങ്ങനെ ഉണ്ടായി? നല്ല ഉണ്ടാഞ്ഞു മോനെ, നല്ല റായത്തിലെ കഴിഞ്ഞു പെരുന്നല്ലോ അല്ലേ? പിന്നെ എന്ത് നെല്ലെങ്കിൽ ഇത് എന്റെ പുള്ളിന്റെ മൊബൈലിൽ കാണുന്നത്. ഇപ്പൊ പുള്ള ചെക്ക എന്റെ കിടാവ് വന്നിട്ട് ചൊല്ലി ഇത് പാപ്പ റജ്ജു പാട്ട് പാടുന്നത്, രജുച്ച പാട്ട് പാടുന്നത്. സന്തോഷായി. നല്ല മോനെ റജ്ജു ആ ചെക്കൻ ഒരു പാട്ട് നല്ല പാട്ട് പാടുന്നു. അവന്റെ ഒരു രണ്ടുപേരും അത് പാടിയതിന് ചെല്ലോ മോനെ. എന്തായാലും ഞാൻ ചൊല്ലു. എന്തായാലും കുടുംബത്തിന്റെ എല്ലാവർക്കും നമ്മളെ ഈദ് മുബാറക് ആശംസകൾ ചെല്ലു. ഓക്കെ, രണ്ടുപേരും ഒന്ന് ഇപ്പൊ ഓക്കെ. അസ്സലാമു അലൈക്കും. ഓക്കെ, അപ്പോ ഈ പെരുന്നാളായിട്ട് ഉടക്കം പോയിട്ടില്ലേ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട്? എന്താ മതാനൊക്കെ ഉണ്ടാ പോണത്ര? എന്തായാലും പ്ലാനിങ് ഉണ്ട് അല്ലേ? ഓക്കെ, പഴയ പാട്ടാന്ന് നമുക്ക് എല്ലാവരും റിക്വസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ സീനച്ചിന്റെ ഒരു പാട്ട് കേൾക്കാം നമുക്ക്, പഴയത് അല്ലേ? സീനച്ച് ഓക്കെ അല്ലേ? ഓക്കെ. Tough conditions, harsh weather, rough roads. Still, the drive is smooth and cool. Thanks to my specialist. MeCool Engine Oil of additives and synthetic base formula makes your car breathe. MeCool Engine Oil will keep your car cool, young, and strong forever.
Power up with Me Cool Engine Oil. ഓക്കെ സീനച്ച്, നമുക്ക് സീനച്ചിൻ്റെ ഒരു പാട്ട്, നല്ല പഴയ പാട്ട്. ഓക്കെ ഓക്കെ. ഇലാഹായ പുരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. ഇലാഹായ പുരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്കു കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. മലർമൊട്ട് പോലെ പോറ്റി വളർത്തുമ്പോൾ ഒരു നാളിൽ ഉറങ്ങുമ്പോൾ നബിക്കല്ല കിനാവ് കാട്ടി. മലർമൊട്ട് പോലെ പോറ്റി വളർത്തുമ്പോൾ ഒരു നാളിൽ ഉറങ്ങുമ്പോൾ നബിക്കല്ല കിനാവ് കാട്ടി. നിബിതൻ ഒരു ഇസ്മായിലിനെ അറുക്കും മട്ടിൽ അകതവൻ കാണിച്ചുള്ള ആ സ്വപ്നത്തിന്റെ കള്ളി അരുമക്കിടാവിനോട് ഉണർത്തി ചോദി. അപ്പോൾ മറുപടി മകൻ ചൊല്ലി ഉറച്ചു ചെയ്തേ. ഇലാഹായ പുരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്കു കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. കമഴ്ത്തി കിടത്തി മണ്ണിൽ ഇസ്മായിൽ നബിയോരെ കഴുത്തറുത്തിടുവാനായി ഉയർത്തി കത്തി. കമഴ്ത്തി കിടത്തി മണ്ണിൽ ഇസ്മായിൽ നബിയോരെ കഴുത്തറുത്തിടുവാനായി ഉയർത്തി കത്തി. ഉടനെ കർത്താവിൻ മറുപടി അതു വിടുത്തി. വിടുത്തിയതിന്റെ ബദൽ ബലിയർപ്പണം ചെയ്യാൻ കൊടുത്തോരാട്ടിൻ കുട്ടി ഖലീലുള്ളാക്ക്. വേഗം ആടിനെ അറുത്തി ഇബ്രാഹിമിൻ ഹക്ക്. ഇലാഹായ പുരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. ഇലാഹായ പുരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്കു കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. താങ്ക് യു. ധ്വനി മീഡിയയിലൂടെ ഈദ് ഇഷൽ എന്നുള്ള പരിപാടി വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക് ആശംസകൾ. എല്ലാവരും പരിപാടി കാണുക. ഈ നമ്മുടെ യൂട്യൂബ് ലിങ്ക്, ഫേസ്ബുക്ക് ലിങ്ക് എല്ലാവരും ഷെയർ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഈച്ചു
പെരുന്നാളിൻ്റെ പ്രോഗ്രാംസ് കാര്യങ്ങൾ എന്ത് ഉണ്ടായിട്ടില്ലേ? ഇല്ല, ചിലപ്പോൾ മഴ ആയതുകൊണ്ടായിരിക്കാം. ഒരുപാട് പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തിരുന്നു, കുറേ സംഭവങ്ങളൊക്കെ ക്യാൻസലായി. എന്തായാലും ഇച്ചിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം, ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ആട്, മട്ടൻ ബിരിയാണി. മട്ടൻ ബിരിയാണി ഇപ്രാവശ്യം വീട്ടിൽ മട്ടൻ ബിരിയാണി ആയിരുന്നു. ഓക്കെ, എന്തായാലും ഭക്ഷണപ്രിയനായ ഈച്ചു. പക്ഷേ ഈച്ചിനെ കുറിച്ച് വേറെ കുറേ സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്താ പറയുക, പഴയ മാപ്പിളപ്പാട്ട്, ഏത് മാപ്പിളപ്പാട്ട് പഴയത് എടുത്ത് പാടാനുള്ള കഴിവുള്ള ധൈര്യമുള്ള ഒരു കലാകാരനാണ് പ്രിയപ്പെട്ട യൂസുഫ് കൊടിയമ്മ. നമ്മൾ ഏകദേശം പരിചയം, എനിക്ക് തോന്നുന്നു ഒരു 20 വർഷത്തിൻ്റെ പരിചയത്തിൽ അല്ല, എത്ര ആളായി. നല്ല നല്ല പഴയ മാപ്പിളപ്പാട്ടുകൾ പാടുന്ന ഒരു വ്യക്തി. അതുപോലെ ഞങ്ങളെല്ലാവരെയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു വ്യക്തിത്വത്തിൻ്റെ അടിമ നമ്മുടെ പ്രിയപ്പെട്ട റസാഖ് ഉപ്പള, നമ്മുടെ പ്രിയപ്പെട്ട റജ്ജു. തീർച്ചയായിട്ടും റജ്ജുൻ്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണം മട്ടൻ തന്നെ. അപ്പോൾ എല്ലാവരും മട്ടനിൽ തന്നെ തിന്നു. പ്രിയപ്പെട്ട വേറൊരു സംഭവം, നമ്മൾ ഈ കലാകാരി സീനേച്ചി എന്നുള്ള നമ്മുടെ ഈ പ്രിയപ്പെട്ട കലാകാരി നല്ല ഒരു കുക്കാണ്. സൂപ്പർ അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കും. ഹലോ, ഒരു കോൾ ഉണ്ട്, നമുക്ക് നോക്കാം ആരാന്ന് പറഞ്ഞിട്ട്. ഹലോ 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 ഹലോ, ആര് സംസാരിക്കുന്നത്? പേര്? അക്ബർ. അക്ബർ എവിടുന്ന്? ഉപ്പള. നമ്മുടെ സൗണ്ട് എഞ്ചിനീയർ അല്ല? അക്കു. ഓക്കെ അക്കു, എന്തുണ്ട് വിശേഷങ്ങൾ? റാഹത്തല്ല? എങ്ങനെയുണ്ട് പെരുന്നാളല്ലോ? സൂപ്പർ അല്ല? പിന്നെ അക്കു എവിടെയും ഫാമിലി ആയിട്ട് ടൂറ് കാര്യങ്ങളൊന്നും പോയിട്ടില്ല? എങ്ങനെ മനസ്സിലായിട്ടില്ല? റസാഖ് ഉപ്പള, ഹരിമുരളീരവം. ഓക്കെ, എന്തായാലും ഈദ് ഇശൽ എന്നുള്ള പരിപാടിയാണ് നമ്മിപ്പോ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോക്കാം, എന്തായാലും അടുത്ത ധ്വനി മീഡിയയിൽ നമുക്ക് ഇൻഷാ അല്ലാ അടുത്ത ഒരു പ്രോഗ്രാം അക്കു പറഞ്ഞത് കൊണ്ട് നമുക്കിവിടെ പ്രിയപ്പെട്ട ഒരുപാട് എന്താ നല്ല നല്ല കലാകാരന്മാരൊക്കെ ഇവിടെ ഉണ്ട്, ധ്വനി മീഡിയയിൽ വരുന്നുണ്ട്. അവരൊക്കെ ആ പാട്ട് പാടും. എന്തായാലും ഇപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത് മാപ്പിള പാട്ട് മാത്രമാണ്. അപ്പൊ അക്കു വെരി സോറി. എങ്ങനെ? ഓക്കെ, അജ്മീർ പാടും, എന്തായാലും പാടും. അജ്മീർ പാടും. ഓക്കെ, എന്തായാലും പാടും. ഓക്കെ, അക്കു വിളിച്ചതിന് നന്ദി. ഈദ് മുബാറക്. താങ്ക് യു വെരി മച്ച്. അപ്പോൾ ഇത് നമ്മളറിയുന്ന വ്യക്തിയാണ്, അക്കുവാണ്. എന്തായാലും നമ്മൾ ഹരിമുരളീരവം പാടല എന്നിട്ട് അവർക്ക് ഉറപ്പായിട്ടും അറിയും. എന്തായാലും അക്കുവിന് നമ്മുടെ ധ്വനി മീഡിയയിൽ തന്നെ നല്ല അടിപൊളി ഗായകർ ഇവിടെ വന്നിട്ട് പാടുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ പാടും. അടുത്തതായി എനിക്കൊരു പാട്ട് പാടണം എന്നിട്ട് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് ബേജാറുണ്ടോ? തീർച്ചയായിട്ടും നീ പാടണം. വേണ്ടെന്ന് വെച്ചിട്ട് പ്രിയപ്പെട്ട ഈച്ചും പാടണം. എന്തായാലും നമുക്കൊരു പാട്ട്, മാണിക്യമലരായ ബേബി എന്നുള്ള പാട്ട് പാടാം. ഓക്കെ. I'm on a long drive. Tough conditions, harsh weather, rough roads. Still, the drive is smooth and cool. Thanks to my specialist. Cool engine oil. Its unique blend of additives and synthetic-based formula makes your car breathe. Cool engine oil will keep your car cool, young, and strong forever. Power up
with Me Cool engine oil. ഓക്കെ, എല്ലാവർക്കും ധ്വനി മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ലൈവ് പരിപാടിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ഓതുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈദ് ഇശൽ പരിപാടി എല്ലാവരും കാണുക. നമ്മുടെ ഈ യൂട്യൂബ് ലിങ്ക് എല്ലാവരും ഷെയർ ചെയ്തുകൊണ്ടിരിക്കുക. ഈ കലാകാരന്മാരെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, അതിൻ്റെ ഇടയിൽ ഒരു കോള് നമുക്ക് സംസാരിക്കാം. ഹലോ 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 ഹലോ, അസ്സലാമു അലൈക്കും. വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റജ്ജുവിന്റെ ഓരന്നല്ലോന്. ഹലോ ഹലോ, റജ്ജുവിന്റെ അവിടെ പാട്ട് പാടുന്ന പുള്ളിക്കിടാക്കള തന്നെ അല്ലെ വേറെ ആരുവാ? നമ്പർ എന്ത് കാണുമ്പോ നമ്മളെ റജ്ജുവിന്റെ പാട്ടിന്റെ നമ്പർ പോലെ കാണുന്നല്ലോ. കേൾക്കുന്നില്ലേ? ഹലോ ഹലോ, ഇത് അല്ല, നമ്മളെ റജ്ജുവിന്റെ ഒരു പാട്ട് വരുന്ന ആ ഗ്രൂപ്പിലുള്ള പിള്ളേരെ നമ്പർ വേറെ ആട്ടോ ജില്ലയില. ഇതാരും ഉണ്ടെന്നാരും. നിങ്ങളെ പേരെന്ത്? കയ്യാറിനാണ് ഇഷ്ടമുണ്ട് പോലെ വാട്സാപ്പിലുള്ള റജ്ജുവിലെ കോക്കാർത്തിന്റെ ചെക്ക നമുക്ക് ബിലിയെ പിരിച്ചപ്പെട്ടു ഓർമ്മത്തുള്ള കിടാനുള്ള കാത്തോട്ടു. വേറെന്ത് റാഹത്തല്ല നിങ്ങക്ക്? ഹലോ, ഓക്കെ. അപ്പോൾ എന്തോ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു, കോൾ കട്ടായി, സോറി. കണ്ടോ പാടേ കറുത്തൊരു അജർ കണ്ടോ പാടും ഇബ്രാഹിം മഖാമ് കണ്ടോ പറയൂ സഫ മർവ മലകൾ കണ്ടോ പാരും കിളിയേ നീ കഅബ കണ്ടോ പാടേ കറുത്തൊരു അജർ കണ്ടോ പാദം ഇബ്രാഹിം മഖാമ് കണ്ടോ പറയൂ സഫ മർവ മലകൾ കണ്ടോ അരികെ സംസം എന്ന കിണർ കണ്ടോ അറഫ മൈതാനം നീ കറങ്ങി കണ്ടോ അകലെ മുസ്ദലിഫയിൽ രാപ്പാർപ്പ് കണ്ടോ അവിടെന്നും മീനായിൽ നീ പറന്ന് കണ്ടോ അരികെ സംസം എന്ന കിണർ കണ്ടോ അറഫ മൈതാനം നീ കറങ്ങി കണ്ടോ അകലെ മുസ്ദലിഫയിൽ രാപ്പാർപ്പ് കണ്ടോ അവിടെന്നും മീനായിൽ നീ പറന്ന് കണ്ടോ
അവിടെന്നും മീനായിൽ നീ പറന്ന് കണ്ടോ പെരുമാ സങ്കേതത്തിൻ പൊലിമ കണ്ടോ പുണ്യ സ്വലാത്തുകൾ ചൊല്ലുന്നോരുണ്ടോ പ്രാർത്ഥിച്ചിടും ജന ലക്ഷങ്ങൾ കണ്ടോ പാരിൽ നബി റൗള കറങ്ങി കണ്ടോ പെരുമാൾ സങ്കേതത്തിൻ പൊലിമ കണ്ടോ പുണ്യ സ്വലാത്തുകൾ ചൊല്ലുന്നോരുണ്ടോ പ്രാർത്ഥിച്ചിടും ജന ലക്ഷങ്ങൾ കണ്ടോ മടക്കം ബദറും നീ ഉഹദ് കണ്ടോ മൂത്ത് ഹംസത്തോരെ കബറിടം കണ്ടോ മക്ക സ്ഥലം ഹിറ ഗുഹയും കണ്ടോ മഹിമ പറഞ്ഞിടാൻ മടിച്ചിടേണ്ട മടക്കം ബദറും നീ ഉഹദ് കണ്ടോ മൂത്ത് ഹംസത്തോരെ കബറിടം കണ്ടോ മക്ക സ്ഥലം ഹിറ ഗുഹയും കണ്ടോ മഹിമ പറഞ്ഞിടാൻ മടിച്ചിടേണ്ട പാരും കിളിയെ നീ കൽബ കണ്ടോ പാടേ കറുത്തോരു ഹജർ കണ്ടോ പാദം ഇബ്രാഹിം മഖാം കണ്ടോ പറയൂ സഫ മർവ മലകൾ കണ്ടോ പാരും കിളിയെ നീ കൽബ കണ്ടോ പാടേ കറുത്തോരു അജർ കണ്ടോ പാദം ഇബ്രാഹിം മഖാം കണ്ടോ പറയൂ സഫ മർവ മലകൾ കണ്ടോ ധ്വനി മീഡിയയിൽ ഈദ് ഇശൽ പരിപാടി കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹത്തിൽ ചാലിച്ച ഈദ് മുബാറക് ആശംസകൾ. എല്ലാവരും പരിപാടി കണ്ടുകൊണ്ടേയിരിക്കുക, നമ്മുടെ യൂട്യൂബ് ലൈവ് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ റജു, നമുക്കിനി ഏകദേശം ചെറിയ സമയമേ ഉള്ളൂ, അതിൻ്റെ ഉള്ളിൽ കുറേ പാട്ട് ബാക്കിയുണ്ട്. റജുൻ്റെ ഒരു പാട്ട് നമുക്ക് കേട്ടാലോ? ഓക്കെ, അതിൻ്റെ ഇടയിൽ ഒരു കോൾ ഉണ്ട്, നമുക്ക് സംസാരിക്കാം. ഹലോ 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 അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ആസിഫ് ഉപ്പള. ആഷിഖ് ബായ്. യെസ്, ആസിഫ് ആസിഫ് ഉപ്പള, നമ്മുടെ പാട്ടുകാരൻ ആസിഫ് ഉപ്പള. ഓക്കെ ആസിഫ്, എന്തുണ്ട് വിശേഷം? റാഹത്തല്ല? സുഖം അൽഹംദുലില്ലാഹ്. എങ്ങനെയുണ്ട് പെരുന്നാളൊക്കെ? പെരുന്നാളെല്ലാം അടിച്ചു പൊളിച്ചു. ഇന്ന് നമുക്ക് 2 പെരുന്നാളായിരുന്നു. ഇന്ന് വെള്ളിയാഴ്ചയുടെ ഒരു പ്രത്യേക ഒരു പെരുന്നാളും കൂടി അല്ലെ? ബിരിയാണിയെല്ലാം കഴിച്ചിട്ട് സൂപ്പർ. അതെ. പിന്നെ ടൂർ പോയാ? ടൂറല്ല, വേറെ പോയിട്ടില്ല. ഓക്കെ, നിങ്ങളെ ലൈവ് കണ്ടോണ്ടുണ്ട്. പിന്നെ നമ്മളെ ഈച്ചു ബഗ്ദാദ് മണി പാടും, അതൊന്ന് പാടാം റിക്വസ്റ്റ്. ഈച്ചുന്റെ ബഗ്ദാദ് മണ്ണിൽ പാടും. ഓക്കെ, എന്തായാലും ചിരിക്കുന്നുണ്ട്, പാടുമായിരിക്കും ചിലപ്പോ, തീർച്ചയായിട്ടും പാടുമായിരിക്കും. അപ്പൊ എന്തായാലും അശ്വിൻ, നമ്മുടെ ഈ യൂട്യൂബ് ലിങ്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വിളിച്ചതിന് നന്ദി. കുടുംബത്തിനും എല്ലാവർക്കും ഈദ് മുബാറക് ആശംസകൾ. താങ്ക് യു വെരി മച്ച്. ഈച്ചു ബഗ്ദാദ് മണ്ണിൽ ലിസ്റ്റിൽ എന്തായാലും പാടുമല്ലോ. ഈച്ചുന്റെ ഏറ്റവും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് ബഗ്ദാദ് മണ്ണിൽ വാഴും. എന്തായാലും പാടാം നമുക്ക്. ഓക്കെ, പാടും. അപ്പോൾ അടുത്തതായി നമ്മുടെ പ്രിയപ്പെട്ട റസാഖ് ഉപ്പളയുടെ ഒരു ഗാനം കേൾക്കാം.
റബ്ബോടടുത്താൽ നൽകിടും റബ്ബ് റഹ്മത്തിൻ വാതിൽ തുറന്നിടും റബ്ബ് റഹ്മത്തിൻ വാതിൽ തുറന്നിടും റബ്ബോടടുത്താൽ നൽകിടും റബ്ബ് റഹ്മത്തിൻ വാതിൽ തുറന്നിടും റബ്ബ് റഹ്മത്തിൻ വാതിൽ തുറന്നിടും കനിവേകും ലോകത്തെ രക്ഷിക്കുമല്ല സമസ്തത മനുഷ്യരിൽ ഉളവാക്കുമല്ല കനിവേകും ലോകത്തെ രക്ഷിക്കുമല്ല സമസ്തത മനുഷ്യരിൽ ഉളവാക്കുമല്ല സത്യസമാധാനം കൈവരുത്തുമല്ല സന്മാർഗമെന്നും നൽകിടുമല്ല സത്യസമാധാനം കൈവരുത്തുമല്ല സന്മാർഗമെന്നും നൽകിടുമല്ല റബ്ബോടടുത്താൽ നൽകിടും റബ്ബ് റഹ്മത്തിൻ വാതിൽ തുറന്നിടും റബ്ബ് റഹ്മത്തിൻ വാതിൽ തുറന്നിടും കണ്ണുകളില്ലാതെ കാണുന്നു അല്ല കൽബിന്റെ വേദന അറിയുന്നു അല്ല കണ്ണുകളില്ലാതെ കാണുന്നു അല്ല കൽബിന്റെ വേദന അറിയുന്നു അല്ല കാവലിൽ നിൻ സ്നേഹ മാത്രമാണല്ല കാലത്തിൻ ചക്രം കാറക്കുന്നു അല്ല കാവലിൽ നിൻ സ്നേഹ മാത്രമാണല്ല കാലത്തിൻ ചക്രം കാറക്കുന്നു അല്ല റബ്ബോടടുത്താൽ നൽകിടും റബ്ബ് റഹ്മത്തിൻ വാതിൽ തുറന്നിടും റബ്ബ് റഹ്മത്തിൻ വാതിൽ തുറന്നിടും എല്ലാം വീതിക്കുന്ന മേലായ റബ്ബ് എല്ലാം വെടിഞ്ഞു നാളെ പിരിയും വരെയും എല്ലാം വീതിക്കുന്ന മേലായ റബ്ബ് എല്ലാം വെടിഞ്ഞു നാളെ പിരിയും വരെയും എന്നും നിൻ മാർഗത്തിൽ വളരുവാനായി എത്തിക്കണമേ യാ മന്നാനെ എന്നും നിൻ മാർഗത്തിൽ വളരുവാനായി എത്തിക്കണമേ യാ മന്നാനെ റബ്ബോടടുത്താൽ നൽകിടും റബ്ബ് റഹ്മത്തിൻ വാതിൽ തുറന്നിടും റബ്ബ് റഹ്മത്തിൻ വാതിൽ തുറന്നിടും റബ്ബോടടുത്താൽ നൽകിടും റബ്ബ് റഹ്മത്തിൻ വാതിൽ തുറന്നിടും റബ്ബ് റഹ്മത്തിൻ വാതിൽ തുറന്നിടും ഹലോ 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 ഈദ് മുബാറക്. ആരാ സംസാരിക്കുന്നേ? അനിഫ മഞ്ചേശ്വര അണബായ്.
ഹലോ ഹന്ന ഫ്രം ലക്കി ബ്രദേഴ്സ്. അയ്യോ എങ്ങനെയുണ്ട് സനീഫ? എവിടെ കാണാനില്ല, സുഖല്ലേ? عربي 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 ما في مالهم عربي في مالهم وينك انت؟ انا شوف انا 100 ده ശുക്രൻ ജസാക്ക് അല്ലാ. ايوه എങ്ങനെ പരിപാടിയെല്ലാം എങ്ങനെ? സൂപ്പർ അല്ലേ? സൂപ്പർ താങ്ക് യു വെരി മച്ച്. എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക. നമ്മുടെ ലക്കി ബ്രദേഴ്സിന്റെ എല്ലാ മെമ്പർമാരും ഇത് നമ്മുടെ ഫാമിലിയിലേക്കെല്ലാം ഷെയർ ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ. ഹലോ. ഓ ഇത് ഖാലിദാണ്. ആ ഖാലിദ്, എങ്ങനെയുണ്ട്? അടിപൊളി പരിപാടിയാ സുധികെ. എവിടെയും പോയില്ലേ? ടൂർ ഒന്നും പോയില്ലറാ? ഇല്ല, ടൂർ പോയി വരുന്നുള്ളൂ. ഓക്കെ, ശുക്രൻ ജസാക്ക് അല്ലാ. താങ്ക് യു. ഓക്കെ, എല്ലാവരും പ്രോഗ്രാം കാണുക. നമ്മുടെ ഈ ലിങ്ക് എല്ലാവരും ഷെയർ ചെയ്യുക. ഓക്കെ, താങ്ക് യു വെരി മച്ച്. അപ്പോൾ നമ്മുടെ ലക്കി ബ്രദേഴ്സിന്റെ ഒരു കൂട്ടാണ് ഇപ്പം നമ്മളെ വിളിച്ചത്. എല്ലാ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന, അറിയാലോ ലക്കി ബ്രദേഴ്സിനെ കുറിച്ചിട്ട് ഒരുപാട് നല്ല നല്ല പരിപാടികൾ അവതരിപ്പിക്കുന്ന ഒരു ടീമാണ് ലക്കി ബ്രദേഴ്സ്. എന്തായാലും നമ്മുടെ ഈ ധ്വനി മീഡിയയിലൂടെ നമ്മുടെ ഈ ഈദ് ഇശൽ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹത്തിൽ ചാലിച്ച ഈദ് മുബാറക് ആശംസകൾ. അടുത്തതായി നമുക്ക് നമ്മുടെ ഈച്ചുവിൻ്റെ എല്ലാ സമയത്തും ആ പാട്ട് എപ്പോൾ പാടിയോ അന്ന് മുതൽ ഇന്ന് വരെയും മായാതെ മറയാതെ നിൽക്കുന്ന ഒരു പാട്ടാണിത്. ആ പാട്ട് ഏതാണെന്ന് ഈച്ചു തന്നെ പാടിയിട്ട് നമുക്ക്, ആ പാട്ടിനെ കുറിച്ച് പറയുന്നില്ല, ഈച്ചു പാടും. ഓക്കെ. മിസ്രിയിലെ രാജൻ അസീസിൻ്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി ഇഷ്കക്കടലിൻ്റെ മോസ പോട്ടി മറിഞ്ഞല്ലോ ഇമ്പക്കാനി യൂസുഫ് നബിയിൽ നിറഞ്ഞല്ലോ മിസ്രിയിലെ രാജൻ അസീസിൻ്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി കുസുമത്തേൻ പൂവിനെ തേടും വണ്ടായി സുലൈഖയും കൂടിപ്പൂണരുവാൻ തക്കം പാർത്ത് സുമുഖിയും ഇശലിൻ്റെ രാപ്പകൽ നൃത്തമാടി മയിൽ പോലെ ഹൃത്തില്ലാനൂരാഗ രാഗം പാടി കുയിൽ പോലെ മിസ്രിയിലെ രാജൻ അസീസിൻ്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി ആശിച്ച പോ
യൂസുഫിലും പ്രേമാനന്ദം അതുകൊണ്ട് പൂവിയിൽ പോകി ഹൂപ്പിന്നാശാഭംഗം പേശും നീടേക്കോരു വേളയില്ല അസീസുമേ പ്രേമത്തിൻ്റെ അമ്പ് കുറിച്ചു യൂസുഫിൽ താനുമേ മിസ്രിയിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തീ യേശി പീഡിച്ച് സുലൈഖ മോഹിച്ച് പൂമാനെ ഏലിൽ കൈ തട്ടി നബിയും ഓടി മാറിഞ്ഞാനെ പാശത്തിൽ പിമ്പേ ഗമിച്ച് കൂപ്പായം കീറിയേ പിരിശിൽ സുലൈഖയിൽ മോഹഭംഗം കയറിയേ മിസ്രിയിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തീ ഇഷ്കക്കടലിന്റെ മോസ പോട്ടി മറിഞ്ഞല്ലോ ഇമ്പക്കാനി യൂസുഫ് നബിയിൽ നിറഞ്ഞല്ലോ മിസ്രിയിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തീ ധ്വനി മീഡിയയിൽ ഈദ് ഇശൽ പരിപാടി വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ബലിപ്പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. ഞാൻ സിദ്ദീഖ് മഞ്ചേശ്വരം, കൂടെ നമ്മുടെ പ്രിയപ്പെട്ട യൂസുഫ് ഇച്ചു, അതുപോലെ സീനച്ചി, സീന കണ്ണൂർ, റജു, റസാഖ് ഉപ്പള. നിങ്ങൾക്ക് പഴയ മാപ്പിളപ്പാട്ടുകളാണ് ഞങ്ങൾ പാടിക്കൊണ്ടിരിക്കുന്നത്. പരിപാടി കണ്ടുകൊണ്ടിരിക്കുക, ഞങ്ങളുടെ യൂട്യൂബ് ലിങ്ക് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, പിന്നെ നമുക്ക് വേറൊരു കല്യാണ പാട്ടായാലോ? അത് സീനേച്ചി പാടുമ്പോൾ അതിന് കൂടെ നല്ല ഒരു ഇമ്പം ഉണ്ടാവും. സീനേച്ചി ഓക്കെ അല്ലേ? ഒരു കല്യാണ പാട്ട്. I'm on a long drive. Tough conditions, harsh weather, rough roads. Still, the drive is smooth and cool. Thanks to my specialist. MeCool Engine Oil. Its unique blend of additives and
വെൽക്കം ബാക്ക്. ഈദ് ഇശൽ പരിപാടി കണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക് ആശംസകളുമായി അടുത്ത ഒരു ഗാനം നമ്മുടെ സീന കണ്ണൂർ. മുഹബത്ത് പെരുത്ത് നിനവുകൾ കൊരുത്ത് മകർമാല എടുത്ത് മധുമതിയാ മണിമങ്ക് കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ. മലർമിഴിയിൽ കനവുകൾ ഉതിർത്ത് തളിർമണം തൊടുത്ത് തുകിൽ ഞൊറിഞ്ഞുടുത്ത് മണമിയലും ആറക്കകം തന്നിൽ പുത്തൻ മണവാട്ടി കുണുങ്ങി നിന്നേ. മനസകമിൽ മുഖബത്ത് പെരുത്ത് നിനവുകൾ കൊരുത്ത് മകർമാല എടുത്ത് മധുമതിയാ മണിമങ്ക കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ. ഒരു പെണ്ണിനിണങ്ങും പൂമാരൻ ലാവണ്യ പെൺകൊടി കനവിൽ കണ്ടതുപോലൊരു മണവാളൻ തേനുണ്ണാൻ പാറിയണഞ്ഞു ചേലൊഴുകുന്നൊരു മതിലോലൻ. താരുണ്യം പൂത്തുലയുന്നൊരു പെണ്ണിനിണങ്ങും പൂമാരൻ ലാവണ്യ പെൺകൊടി കനവിൽ കണ്ടതുപോലൊരു മണവാളൻ തേനുണ്ണാൻ പാറിയണഞ്ഞു ചേലൊഴുകുന്നൊരു മതിലോലൻ. അല്ലിമലർക്കിളി കൊത്തൊരു മണവാളൻ കൽവിൽ പുളകക്കുളി ചൊരിഞ്ഞു വരികിനടുക്കും നിന്റെ കളിത്തോഴൻ. അഴാകക്കഥ ചൊല്ലി സിത്ത് മാനസം കവരന്മാരൻ മോഹിച്ചു കിട്ടിയ തോഴൻ. മനസകമിൽ മുഖബത്ത് പെരുത്ത് നിനവുകൾ കൊരുത്ത് മകർമാല എടുത്ത് മധുമതിയാ മണിമങ്ക് കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ. സുറുമ കണ്ണാലൊളിയം വെറിയണം മാണിക്ക് കല്ല് നിന്നുടെ മാറിന് കൽവ് കൊടുക്കണം. മോളെ നീ പുഞ്ചിരി കൊണ്ട് ചീരണി വെച്ചു വിളമ്പേണം. മാനിമ്പ് പെണ്ണെ സുറുമ കണ്ണാലൊളിയം വെറിയണം മാണിക്ക് കല്ല് നിന്നുടെ മാറിന് കൽവ് കൊടുക്കണം. മോളെ നീ പുഞ്ചിരി കൊണ്ടൊരു ചീരണി വെച്ചു വിളമ്പേണം. മണിയറയിൽ പുതുപട്ടു വിരിക്കണം. മുത്തണിമാറിന് മുത്തൊരുമിത്ത് മോഹങ്ങൾ പങ്കിട്ടുരമിക്കണം. പത്തര മാറ്റതിനൊത്തൊരു ബീവി നാണം കുണുങ്ങിടേണ്ട കാനോലിയിലക്കിടേണ്ട. മനസകമിൽ മുഖബത്ത് പെരുത്ത് നിനവുകൾ കൊരുത്ത് മകർമാല എടുത്ത് മധുമതിയാ മണിമങ്ക കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ. മലർമിഴിയിൽ കനവുകൾ ഉതിർത്ത് തളിർമണം തൊടുത്ത് തുകിൽ ഞൊറിഞ്ഞൊടുത്ത് മണമിയലും ആറക്കകം തന്നിൽ പുത്തൻ മണവാട്ടി കുണുങ്ങി നിന്നേ. മനസകമിൽ മുഖബത്ത് പെരുത്ത് നിനവുകൾ കൊരുത്ത് മകർമാല എടുത്ത് മധുമതിയാ മണിമങ്ക കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ. താങ്ക് യു. ത്യാഗസ്മരണകളുടെ ദിനങ്ങൾ ഓർമ്മപ്പെടുത്തുന്ന നാളുകളാണ് നമ്മളിൽ കടന്നുകൊണ്ട് ഇരിക്കുന്നത്. ഇതുവരെയും ഈദ് ഇശൽ
ഈ പരിപാടി ധ്വനി മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ബലിപ്പെരുന്നാൾ ആശംസകൾ അറിയിക്കുകയാണ്. നമ്മുടെ ഈ പരിപാടി ഗാനം ആലപിച്ചുകൊണ്ടിരിക്കുന്നത് പ്രിയപ്പെട്ട റസാഖ് ഉപ്പള, അതുപോലെ സീന കണ്ണൂർ, യൂസുഫ് കൊടിയമ്മ. ചില പ്രശ്നങ്ങൾ നമ്മുടെ ഈ പരിപാടിക്ക് തടസ്സം, അതായത് കറണ്ടിൻ്റെ വലിയൊരു ബുദ്ധിമുട്ട് നേരിടുകയാണ്. ആയതുകൊണ്ട് ഒരു ഗാനത്തോടു കൂടി ഞങ്ങളുടെ ഈ പരിപാടി ഇവിടെ സമാപ്തി കുറിക്കുന്നു. ഇതുവരെ സഹകരിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു, കടപ്പാട് അറിയിക്കുന്നു. സ്നേഹത്തിൽ ചാലിച്ച ഈദ് മുബാറക് ആശംസകൾ നേരുന്നു. ഇനിയും ഇൻഷാ അല്ലാഹ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നമ്മുടെ ഈ പരിപാടി ധ്വനി മീഡിയയിൽ ഞങ്ങൾ അവതരിപ്പിക്കും. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവണം. ഞങ്ങളോട് സഹകരിച്ച നിങ്ങൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് ഈ പരിപാടി അവതരിപ്പിക്കാൻ ഞങ്ങൾക്ക് അവസരം തന്ന ധ്വനി മീഡിയയുടെ എല്ലാ പ്രവർത്തകർക്കും നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഈച്ചു, എന്തായാലും കറണ്ടിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് പരിപാടി നടത്തായിരുന്നു. ഒരു പാട്ട് അല്ല, നല്ലൊരു പാട്ടോട് കൂടി നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, കല്യാണപ്പാട്ട്. അപ്പോൾ നമ്മളെ പ്രേക്ഷകർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ച, ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതുപോലെ ധ്വനി മീഡിയ ലൈവിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നമ്മുടെ പ്രേക്ഷകർക്ക് എന്തെങ്കിലും? ഇത്രയും നേരം ഞങ്ങളുടെ ഈ പരിപാടിയോട് സഹകരിച്ച് ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതുപോലെ ഞങ്ങൾക്ക് ഇവിടെ ഒരു പരിപാടി അവതരിപ്പിക്കാൻ അവസരം നൽകിയ ധ്വനി മീഡിയക്കും ഞങ്ങളുടെ ഹൃദയംഗമായ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇനിയും വരും സ്റ്റേജുകളിലും ഞങ്ങളെ പ്രോഗ്രാമിനെയും നിങ്ങളെല്ലാവരും പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഹലോ, ഒരു കോൾ ഉണ്ട്, ലാസ്റ്റ് ഒരു കോൾ. ഹലോ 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 ഹലോ, അസ്സലാമു അലൈക്കും. ഹലോ, ഒന്ന് പേര് പറയോ? പേര് ഖബീറാണ്, ലക്കി ബദർ, മഞ്ചേശ്വരത്ത് വിളിക്കുന്നത്. കബീർ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? റാഹത്തല്ല? അൽഹംദുലില്ലാ, റാഹത്ത്. നിങ്ങളെ പരിപാടി ഞങ്ങൾ നോക്കിക്കൊണ്ടുണ്ട്. താങ്ക് യു വെരി മച്ച്. വേറെ എന്തുണ്ട് വിശേഷങ്ങൾ? നല്ല വിശ്വാസമാണ്. പെരുന്നാളൊക്കെ എങ്ങനെ? പെരുന്നാൾ നല്ല സുഖമായി പോകുന്നുണ്ട്. ഓക്കെ, വേറെ എവിടെയും പോയില്ലേ? ഇത് ഫാമിലിനെല്ലാം വിളിച്ചിട്ട് എവിടെയും പോയില്ലേ? ഫാമിലിയെല്ലാം വിളിച്ചോണ്ട് പോയി കറങ്ങി പോയി വന്നതാണ്. ഓക്കെ, താങ്ക് യു. എന്തായാലും വിളിച്ചതിന് നന്ദി കബീർ. പരിപാടി കണ്ടുകൊണ്ടിരിക്കുക, ഞങ്ങൾ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, താങ്ക് യു. അപ്പൊ നമ്മൾ വേണ്ട പോയല്ലോ സിനിച്ച്, കറണ്ടിന്റെ പ്രശ്നം. ഓക്കെ ഈച്ചു, നല്ല ഒരു സൂപ്പർ, എല്ലാവർക്കും നല്ല ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പാട്ട്. ഓക്കെ അല്ലേ? ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. പൂരണപ്പാതിയുടെ നടുവിൽ അതിലകമതയുടെ മേടയിലെ പൂമുല്ല പന്തലും അതിലകം പുറമത് പലവിധ നിറമാലേ പൂവാടിക്കഥയിൽ തെളിഞ്ഞിടും നിറഞ്ഞിടും മണിമലർശലാലേ കൊഞ്ചുന്ന തിരുമണിമലവടി നെഞ്ചുന്ന തോരണക്ക മനമിലാലും വൈദ്യുതി പ്രകാശമിനാലും ജിൽ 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 ഹുവ ജിൽ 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 മിൽ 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 തോം തിത്തക തക
തക ദൈദം താളം തരികിട തലഞ്ചിന് സരിഗമ സരിഗമ പദനിസ സരിഗമ പദനിസ സനിദപ മഗരിസ സനിദപ മഗരിസ സരിഗമ പദനിസ സനിദപ മഗരിസ സംഗൃത പമഗരി തിമഗരി പദനിസ സസസ സസസ രിരി രിരി ഗഗഗ ഗഗഗ സസസ രിരി ഗഗഗ മമമ പപ്പ പപ്പ സസ സസ നിന്നി നിന്നി സ സാര സംഗൃത പമഗരി മേളം സാന്ദ്ര മധുരിതമായൊരു മേളം ഹന്നാനേ എന്നാനേ ഹോയ് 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 എന്നാനേ ഹോയ് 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 എന്നാനേ ഇന്നും ഭംഗിയിൽ മുങ്ങി മിനുങ്ങി മിനുങ്ങി അരങ്ങലരങ്ങലൊരുങ്ങി അരങ്ങലൊരുങ്ങിയ മംഗല പന്തൽ ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങൾ ഒന്നായി കൂട്ടി കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദവൃത കല്യാണം ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങൾ ഒന്നായി കൂട്ടി കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദവൃത കല്യാണം കതിരുടെ മഴകൊടു തിളങ്ങിടും നവവധ സുന്ദരികൾ നവരംഗി തബലയും ബുൽബുൽ കടുകുളു കൊടുസി താരയുമായി നവദേശം തുളുമ്പിടും നവനവ കവിതകൾ അനവധി ഉയരുകയായി എത്തുന്നേ കരിമരും അനുമതി പൊട്ടുന്നേ പൂത്തിരി ഇടിമിന്നൽ വിട്ട് നിലാത്തിരി മത്താപ്പൊലി വേണം ജിൽ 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 ഹുവ ജിൽ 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 മിൽ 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 ഓം തിക്തക തക തക ദൈദം താളം തരികിട തലഞ്ചിനും സരിഗമ സരിഗമ പദനിസ സരിഗമ പദനിസ സനിദപ മഗരിസ സനിദപ മഗരിസ സരിഗമ പദനിസ സനിദപ മഗരിസ സംഗൃത പമഗരി തിമഗരി പദനിസ സസസ സസസ രിരി രിരി ഗഗഗ ഗഗഗ സസസ രിരി ഗഗഗ മമമ പപ്പ പപ്പ സസ സസ നിന്നി നിന്നി സാര സംഗൃത പമഗരി മേളം സാന്ദ്ര മധുരിതമായൊരു മേളം ഹന്നാനേ ഹന്നാനേ ഹോയ് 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 ഹന്നാനേ ഹോയ് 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 എന്നാനേ ഇന്നും ഭംഗിയിൽ മുങ്ങി മിനുങ്ങി മിനുങ്ങി അരങ്ങലരങ്ങലൊരുങ്ങി അരങ്ങലൊരുങ്ങിയ മംഗല പന്തൽ ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടി കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദവൃത കല്യാണം പാതിയുടെ നടുവിൽ അതിലകമതയുടെ മേടയിലെ പൂമുല്ല പന്തലും അതിലകം പുറമത് പലവിധ നിറമാലേ പൂവാടി കഥയിൽ തെളിഞ്ഞിടും നിറഞ്ഞിടും മണിമലർച്ചലാലേ കൊഞ്ചുന്ന തിരുമരുമനുമതി നെഞ്ചുന്ന തോരണക്ക മാനമിലാലും വൈദ്യുതി പ്രകാശമിനാലും ജിൽ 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 ഹുവ ജിൽ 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 മിൽ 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 ഓം തിക്തക തക തക ദൈദം താളം തരികിട തരികന് സരിഗമ സരിഗമ പദനിസ സരിഗമ പദനിസ സനിദപ മഗരിസ സനിദപ മഗരിസ സരിഗമ പദനിസ സനിദപ മഗരിസ സംഗൃത പമഗരി തിമഗരി പദനിസ സസസ സസസ രിരി രിരി ഗഗഗ ഗഗഗ സസസ രിരി ഗഗഗ മമമ പപ്പ പപ്പ സസ സസ നിന്നി നിന്നി സാര സംഗൃത പമഗരി മേളം സാന്ദ്ര മധുരിതമായൊരു മേളം ഹന്നാനേ ഹന്നാനേ ഹോയ് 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 ഹന്നാനേ ഹോയ് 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 എന്നാനേ ഇന്നും ഭംഗിയിൽ മിന്നി മിനുങ്ങി അരങ്ങലരങ്ങലൊരുങ്ങി അരങ്ങലൊരുങ്ങിയ മംഗല പന്തൽ ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടി കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദവൃത കല്യാണം ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടി കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. പ്രിയമുള്ളവരെ, ധ്വനി മീഡിയയ്ക്ക് വേണ്ടി ഈദ് ഇശൽ
പ്രോഗ്രാം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഇതുവരെയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്ക് ആശംസകൾ നേരുകയാണ്. പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി പ്രത്യേകിച്ച് ഞങ്ങളെ ഈ വേദിയിലേക്ക് ക്ഷണിച്ച ധ്വനി മീഡിയ ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് തൽക്കാലം ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയും ഞങ്ങൾ വരും. നിങ്ങളുടെ വിലപ്പെട്ട എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നൽകണം, നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. താങ്ക് യു വെരി മച്ച്. ഞാൻ സിദ്ദീഖ് മഞ്ചേശ്വരം, പ്രിയപ്പെട്ട ഈച്ചു യൂസുഫ് കൊടിയമ്മ, സീന കണ്ണൂർ, റസാഖ് ഉപ്പള റജു, എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. ഒരിക്കൽ കൂടി ഈദ് മുബാറക്. താങ്ക് യു. ജസാക്കല്ലാഹ് ഖൈർ.